ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇതിനു മുമ്പ് ഞാൻ പഴനിക്ക് പോകുന്നതും പഴനി അടിവാരം ചുറ്റുന്ന വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. ഇനി നമ്മൾ മല കയറാൻ പോവുകയാണ്. ആദ്യം മോന് മൊട്ടടിക്കാണ്ട്, മൊട്ടടിക്കാനുള്ള ആള് രാവിലെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ വന്നു കേട്ടോ. പാലാഴിമഠത്തിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർക്ക് മൊട്ടടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്ന് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഇവർ വന്നു പുലർച്ചയ്ക്ക്. അങ്ങനെ മോനെയാണ് ഫസ്റ്റ് മൊട്ടടിക്കുന്നത്. മോന് കമ്പനിക്ക് അച്ഛനും മൊട്ടടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു ഞാനും മൊട്ടടിക്കുന്നു. അപ്പോൾ ഇങ്ങനെ 3 ആൾക്കാർ മൊട്ടടിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ മൊട്ടടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഒരുപാട് ആൾക്കാർ കുഞ്ഞിലേ വരാൻ പറ്റാത്തവരൊക്കെ വരുന്ന് ഇപ്പം മൊട്ടടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പൂ വാങ്ങിക്കാൻ പോയി കേട്ടോ. മുറ്റത്തന്നെ നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു പൂവ്. നല്ല ഭംഗിയുണ്ട്. ഇവിടെ തമിഴ്നാട്ടിൽ ആരെ തലയിലും പൂവില്ലാത്തല്ല, എല്ലാവരും തലയിലും പൂവുണ്ട്. നല്ല അടിപൊളി പൂവാണ്, നല്ല സ്മെല്ലാണ്, എവിടെ നോക്കിയാലും പൂവാട്ടോ. ഇങ്ങനെ ഞങ്ങൾ പൂവൊക്കെ വാങ്ങിച്ച് 2 തരം പൂ വാങ്ങിച്ചിട്ടാ. അനേത മഞ്ഞളൊക്കെ തേച്ച്, മുട്ടയടിച്ചതല്ല, അപ്പോൾ മഞ്ഞളൊക്കെ തേച്ചിരിക്കുകയാണ്. നേരത്തെ നീച്ചതല്ല, അങ്ങനെ നീച്ച് ശീലമില്ലാത്തതുകൊണ്ട് മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണ്. അത് നമ്മളെ പാലാഴിമഠത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു അമ്പലം കേട്ടോ. 3 മണി 4 മണി ആകുമ്പോൾ തന്നെ അവിടെ കല്യാണം, ഒരുപാട് കല്യാണങ്ങളുണ്ട് കേട്ടോ. വലിയ അമ്പലമാണ്, വലിയ അമ്പലം വെച്ചാൽ നല്ല ഭംഗിയായിട്ട്. ഉള്ളിലൊക്കെ ഒരുപാട് അമ്പലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ അടിവാരം ചുറ്റാൻ പോയപ്പോൾ അവിടെ പോയി തൊഴുതായിരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കാവടി എടുക്കുകയാണ് കേട്ടോ. കാവടി എടുക്കാൻ നേർച്ചുള്ളവർക്ക് പൂജിച്ചിട്ട് കാവടി കൊടുക്കുകയാണ് അവിടെ. പാലാഴിമഠത്തിൽ ഇന്ന് നമ്മൾ വന്ന അന്ന് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു പോകാൻ വേണ്ടിയിട്ട്, മല കയറാൻ. അവരെ കൂടെ കേട്ടോ നമ്മളും പോകുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് പോവാം, പക്ഷേ അവിടുത്തെ ഒരു ആൾ നമുക്കറിയില്ല, അവിടുത്തെ ഒരാൾ പറഞ്ഞു ഇവരെ കൂടെ പോകാമെന്ന്. അങ്ങനെ അവരാണ് എല്ലാം നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന് ചെയ്ത് തന്നത്. നമ്മൾ കഴുത്തിലൊരു മാലയൊക്കെ ഇട്ടു കണ്ടോ, അച്ഛൻ്റെ കഴുത്തിലൊക്കെ മാലയിട്ട്. മോന് ചോറൂണ് ഉണ്ടായതുകൊണ്ട് വേറൊരു മാലയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മല കയറാൻ വേണ്ടിയിട്ട് അവരെ കൂടെ പോവാണ്. ഇവിടെ കേട്ടോ കല്യാണം നടക്കുന്നത്. ഒരുപാട് കല്യാണം നടക്കുന്നത്, അടുത്തടുത്തടുത്തടുത്തായിട്ട് ഒരുപാട് കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. വലിയ കുറവിലാണ്. നമ്മൾ പോകുന്നത് 4:30 ഒക്കെ ആ ടൈമിലാണ് കേട്ടോ നമ്മൾ മല കയറാൻ പോകുന്നത്. അത് നമുക്ക് മേലെ നല്ല ഭംഗിയില്ലേ മല കാണാൻ. അടിപൊളി വൈബാണ്, നമുക്കിങ്ങനെ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. മോനൊക്കെ മല കയറാനുള്ള ത്രില്ലിൽ പോവാണ്. എങ്ങനെ കയറുമെന്ന് എനിക്കറിയില്ല, ഒരുപാട് കയറണം, ക്ഷീണിക്കുമെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെ നമ്മൾ മല കയറാൻ പോവാണ്. അതാ മല, അതാ അങ്ങനെ ഞങ്ങൾ മുരുകനെ കാണാൻ പഴനിമലയുടെ താഴത്തെത്തി, താഴ്വാരത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി മുരുകനെ കണ്ടിട്ട് തൊഴുത്ത് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വരാം. നല്ല ഭംഗി കേട്ടോ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാൻ. ഇതാ അവിടേക്ക് ചെല്ലും തോറും, അമ്പലത്തിൻ്റെ ഇങ്ങനെ സ്റ്റെപ്പ് കയറാൻ പോകും തോറും നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ്, എന്ത് പറയണം എന്നറിയാത്തൊരു ഫീലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്പലത്തിൽ പോകാൻ. അങ്ങനെ ഞങ്ങളിതാ സ്റ്റെപ്പ് കയറാണ്, മുരുകനെ കാണാൻ വേണ്ടി ഞങ്ങളിതാ പോവാണ്. അമ്മയ്ക്ക് കാലിന് ചെറിയൊരു വേദന ഉണ്ടായതുകൊണ്ട് അമ്മ പതുക്കെ പതുക്കെയാണ് പോകുന്നത്. ഞങ്ങൾ കയറും, എന്നിട്ട് അമ്മേനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ നിൽക്കും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കേട്ടോ ഞങ്ങൾ പോയിരുന്നത്. അമ്മയ്ക്ക് കാലേറ്റ് വയ്യാത്തതുകൊണ്ട് ഇനി മേലെ പോയിട്ട് കാണിച്ചു തരാവേ അവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ കാണിച്ചു തരാം. ചോറ് കൊടുക്കുന്നൊന്നും കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ കാണിക്കാൻ ശ്രമിക്കാം, വീഡിയോ എടുക്കാൻ നോക്കട്ടെ. ഞങ്ങൾ റെസ്റ്റ് എടുക്കാം കേട്ടോ, അമ്മേനെ കാത്ത് റെസ്റ്റ് എടുത്ത് ഇരിക്കുകയാണ്. മുട്ടയടിച്ചിട്ട് മുട്ടക്കുട്ടിതാ ഇരിക്കുന്നത്. ഇനി മേലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അമ്മനെ വിളിക്കാം കേട്ടോ, അമ്മ കയറി വരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ടേ. ഞങ്ങളവിടെ അങ്ങനെ ഇരിക്കാം. ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റെപ്പിൽ ചന്ദനം തേച്ച് കൊടുക്കുന്നത്, പടിയിലൊക്കെ എന്നിട്ട് പൊട്ട് തൊട്ട് കൊടുക്കുന്നത്. ഇത് കർപ്പൂരം വെച്ചിട്ട് കത്തിച്ച് കൊടുക്കുന്ന ഒരു വഴിപാട്. പിന്നെ നമ്മളെ തലയിൽ പാൽക്കുടം വെച്ചിട്ട് പോകുന്ന
വഴിപാട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. ഇനിയും എന്തൊക്കെയോ ഉണ്ട്, നമുക്കതിനെ വല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഇത് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ. ഇനി ഞാൻ മേലെ പോയിട്ട് പഴനിമല കയറിയിട്ട് തൊഴുതിട്ട് വീഡിയോസ് ഒക്കെ കാണിച്ചു തരാമേ. അങ്ങനെ ഞങ്ങൾ പഴനിയിലെത്തി, മേലെ എത്തി മുരുകൻ സ്വാമീനെ തൊഴാൻ പോവാണ്. പഴനിയല്ല, പളനി എന്നാണ്, നമ്മളിങ്ങനെ പഴനി പഴനി എന്ന് പറയുന്നുള്ളൂ. പക്ഷെ പളനി എന്നാണ്, നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ. നല്ല എന്താ പറഞ്ഞു തരാൻ പറ്റാത്തൊരു വൈബാണ്. ഞാൻ ഇത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്രയ്ക്ക് ഫീലായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നല്ലൊരു സ്മെല്ലും ചന്ദനത്തിൻ്റെ കർപ്പൂരത്തിൻ്റെ എല്ലാം ഒരു സ്മെല്ലൊക്കെ ആയിട്ട്. ഇത് മേലെ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ കേട്ടോ, പൊള്ളി വ്യൂ ആണ് മൊത്തം കാണാം. നമ്മൾ പഴനിമല താഴെ എല്ലാ വ്യൂ നമുക്ക് കാണാൻ പറ്റും, പഴനിയത്തെ വ്യൂ ഒക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഉള്ളിൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി തൊഴാൻ വേണ്ടി പോവാണ് ഞാനും. പിന്നെ ഏട്ടൻ്റെ കുട്ടിയെ തുമ്പി മോളിൽ കുരങ്ങനെ കണ്ടിട്ട് കുട്ടി കളിക്കുക കേട്ടോ. കുരങ്ങനെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ഒരു സന്തോഷം, കുരങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ട് ചാടി കളിക്കുന്നത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ കുരങ്ങ് മേതി മേലേക്ക് ചാടുന്നു പറഞ്ഞപ്പോൾ പേടിച്ച് മണ്ടിയതാണ് കേട്ടോ. ഇനി ഞങ്ങൾ പഴനിമലേൻ്റെ ഉള്ളിൽ പോയി തൊഴുതിട്ടുള്ളത് കാണിച്ചു തരാമേ. അങ്ങനെ ഞങ്ങളിതാ ഉള്ളിലെത്തി. ഞങ്ങൾ ക്യൂ ആട്ടോ. അവിടെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യം, നല്ലൊരു തണുപ്പാണ്. ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, തുമ്പി കളിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ ക്യൂവിൽ നിന്നിട്ട് വേണം ഭഗവാനെ തൊഴുത്ത് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോവാൻ നമുക്ക്. അത് കഴിഞ്ഞിട്ട് വേണം ചോറൂണ്. നമ്മൾ തൊഴിലെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഇലക്ട്രിക് ട്രെയിനിലാണ് നമ്മൾ ഇറങ്ങിയത്. കയറുമ്പോൾ സ്റ്റെപ്പ് കയറിയിട്ടായിരുന്നു, വരുമ്പോൾ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ എല്ലാവരും ഇങ്ങനെ തന്നെ വന്നു. നമുക്ക് നേരത്തെ ട്രെയിനുണ്ട്, അപ്പോൾ ആ ട്രെയിനിനെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇറങ്ങിയത് കേട്ടോ. ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങണം എന്നായിരുന്നു താല്പര്യം, പക്ഷേ അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളെ പഴനിയിൽ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ പഴനിയിൽ എത്തിയത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വീട്ടിൽ പോവാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. താങ്ക് യു, ബൈ.